നമസ്കാരം, സിക്സർ ഫിഷിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു സ്പെഷ്യൽ റോഡ് ആൻഡ് റീൽ സെറ്റാണ്. നമുക്ക് ലോ കോസ്റ്റിൽ ഒരു 3000 രൂപയ്ക്ക് നമുക്ക് സാൽമൺ ഫിഷിങ്ങിനോ അല്ലെങ്കിൽ കട്ട്ള, രോഹു അങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ള മീൻപിടുത്തത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സ്പെഷ്യൽ റോഡ് ആൻഡ് റീൽ സെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഈ റോഡെന്ന് പറയുന്ന ആൽഫാടെ 9 ഫീറ്റ് റോഡാണ്. ജപ്പാൻ മെയ്ഡ് കാർബൺ റോഡ്, ലൈറ്റ് വെയ്റ്റ്, എക്സ്ട്രാ ലൈറ്റ് വെയ്റ്റ് റോഡായിരുന്നു. കാർബൺ, നല്ല കാർബൺ 9 ഫീറ്റ് ലെങ്ത് ഉണ്ട്. അതുപോലെ ലെങ്തിൽ എറിയാൻ പറ്റും. നല്ല ലൂറ് ചെയ്യുവാണെങ്കിലും ടോപ്പ് ആക്ഷൻ ഉണ്ട്. വളരെ വെയിറ്റും കുറവ്. ഇപ്പോൾ ഞാനങ്ങനെ തൂക്കിയിട്ടില്ല. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റോഡാണ്. നല്ല ടോപ്പ് ആക്ഷനും ഒക്കെ ഉണ്ട്. കണ്ടോ, നല്ല റോഡൊന്ന് ഫ്ലെക്സിബിളൊന്നും കാണിച്ചില്ല. ഇത് മുമ്പ് ഞാൻ ഒത്തിരി വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും 8 അടി റോഡും 7 അടി റോഡും ഒരു 3000 കൊടുത്തിരുന്നത്. അതിനകത്ത് 4000 സീരീസ് റീൽ വരെ നമ്മൾ 3000 സെറ്റിനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ എക്സ്ട്രാ സ്പെഷ്യൽ ഓഫർ ചെയ്യുകയാണ്. വേറെ 3000 രൂപയ്ക്ക് 6000 സൈസ് റീല്, മെറ്റൽ ബോഡി ഹെവി റീലാണിത്. എല്ലാം മെറ്റലായിരിക്കും. എല്ലാ ഭാഗവും പാസ് എന്നിട്ട് സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. സെൻട്രൽ ഷാഫ്റ്റൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ അതുപോലത്തെ ഒരു റീലാണ്. ഈ 3000 രൂപയ്ക്ക് സ്വപ്നങ്ങളിൽ മാത്രമാണ് ഈ റീൽ കിട്ടുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സെൻട്രൽ ഷാഫ്റ്റും ഗിയറും എല്ലാം സെറ്റായിട്ടുള്ളൊരു റീലും, അതുപോലെ 9 ഫീറ്റ് ആൽഫ റോഡും, പിന്നെ മോൺസ്റ്റർ എന്ന് പറയുന്ന ഒരു ബ്രൈഡും, പിന്നെ 300 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഒരു ലൂറും. ഏകദേശം 3700 ഇതിന് വില വരും ടോട്ടൽ. പക്ഷേ നമ്മൾ 3000 രൂപയ്ക്ക് ഒരു സ്പെഷ്യൽ സ്റ്റോക്ക് തീരുന്നിടം വരെ ഉണ്ട്. പിന്നെ ഈ റോഡ് സെപ്പറേറ്റ് മേടിച്ചാൽ 1500 തന്നെ നമ്മൾ കൊടുക്കുന്നത്. ആ റീലും നമ്മൾ 1500 തന്നെ കൊടുക്കുന്നത്. വെറും 3000 രൂപയ്ക്ക് റോഡും റീലും ബ്രൈഡും എല്ലാം ഫുൾ സെറ്റ്. നമുക്ക് ഇതുവരെ റോഡും റീലും ഉപയോഗിച്ച് മീൻ പിടിച്ചിട്ടില്ലാത്തവർക്ക് നല്ലൊരു റോഡും റീലും മേടിക്കാൻ പറ്റുന്നൊരു സുവർണ്ണാവസരമാണ്. അത് മേടിക്കുക. ഇപ്പോൾ സീസണാണ്. നമുക്ക് സാൽമൺ ഫിഷിങ്ങിന് നമ്മുടെ തീരത്ത് നിന്ന് മീൻ പിടിക്കാൻ പറ്റുന്നത്. സാൽമൺ എന്ന് പറയുന്ന മീൻ വരുന്ന ഒരു 6 മാസം നമ്മുടെ തീരത്ത് കാണും. അപ്പോൾ ആ മീൻ പിടിക്കാൻ പറ്റിയ നല്ല വില കുറഞ്ഞ ഒരു നല്ലൊരു റോഡും റീലുമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ മടിക്കണ്ട, എന്നെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9496262571. വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ചേട്ടാ, എനിക്ക് ഇപ്പോൾ ഇട്ട ആൽഫാടെ 9 ഫീറ്റ് റോഡിൻ്റെ സെറ്റ് വേണം 3000 രൂപയുടെ. പക്ഷേ 100 രൂപ സെൻഡിങ് എക്സ്ട്രാ ആണ്. 3100 ഇട്ടാൽ മാത്രമേ ഈ സാധനം നിങ്ങളുടെ വീട്ടിൽ അയച്ചു തരാൻ പറ്റൂ. വീട്ടിലല്ല, കൊറിയർ ഓഫീസിലെത്തും. അവിടെ നിന്ന് പോയി കളക്ട് ചെയ്യണം. അപ്പോൾ 100 രൂപ സെൻഡിങ് കൂടിയിട്ട് 3100 രൂപ. മെസ്സേജ് ഇടുക. പറ്റുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോയും ബാക്കായിട്ടൊന്ന് അയച്ചു തരിക. നമുക്കെല്ലാം സെറ്റാക്കി സെറ്റപ്പാക്കാം. അപ്പോൾ ഒന്നും കൂടെ നമ്പർ പറയുന്നത് 9496262571. അപ്പോൾ മോൺസ്റ്റർ ബ്രൈഡ് ലൈൻ GT 6000 റീല്, പിന്നെ ആൽഫ 9 ഫീറ്റ് റോഡ്, പിന്നെ നമ്മുടെ ഒരു 30 ഗ്രാം വെയിറ്റ് വരുന്ന 26 ഗ്രാം വരുന്ന 26 ഗ്രാം വെയിറ്റ് വരുന്ന 90 mm മിഡ് വാട്ടർ ലൂറാണ്. നല്ല ലെങ്തിൽ അറിയാൻ പറ്റും. അപ്പോൾ ആ ലൂറും എല്ലാം കൂടെ സെറ്റാക്കി നമുക്ക് 3000 രൂപ. അപ്പോൾ വീണ്ടും നമ്മളിനി പറയുന്നില്ല. അപ്പോൾ പെട്ടെന്ന് സാധനം ഓർഡർ ചെയ്യുക. നമ്മുടെ സാധനം സ്റ്റോക്ക് ആവശ്യത്തിനുണ്ട്. ഈ കാണുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു. ബൈ.